بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم 2 فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة
قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين
ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون
ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സന്തോഷവും സമാധാനവും വലിയ രീതിയിലുള്ള റാഹത്തും അല്ലാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ളുൽമിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ രോഗത്തിൽ നിന്നും അല്ലാഹു ആജിലായ താമായ ഷിഫാ അല്ലാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. യാസീൻ ഓതി അൽഹംദുലില്ലാഹ്, ഫാത്തിഹ ഓതി നമുക്ക് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവർ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات جميع الأنبياء والمرسلين والصحابة والتابعين وتابع التابعين إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات آل كلهم وصحابتهم خصوصا أهل بدر رضي الله عنهم الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى أرواح الأولياء والشهداء والصديقين والصالحين وإلى أرواح جميع المؤمنين الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة غوثنا وقطبنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرة السيد أحمد جلال الدين البخاري قدس الله سره العزيز وإلى حضرة السيد علي الحضرمي الباعلوي قدس الله سره العزيز وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز وإلى حضرة السيد أبي بكر الباعلوي قدس الله سره العزيز وإلى حضرة السيد محمد الباعلوي قدس الله سره العزيز وإلى حضرة السيد إبراهيم الباعلوي قدس الله سره العزيز وإلى حضرة السيد حامد الباعلوي قدس الله سره العزيز وإلى حضرة السيد عبد القادر الباعلوي قدس الله سره العزيز وإلى حضرة السيد محمد البخاري قدس الله سره العزيز ونفعنا بهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد
ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. صدق بالله رسول النبي الكريم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോതിയ യാസീനും 5 ഫാത്തിഹകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളോതിയ മഹത്തുക്കൾ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മഹാന്മാരെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് എല്ലാ പിഴവുകളും പുറത്തു വലിയ സ്വീകരിക്കുന്ന അമലാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ 99 പേരുകളുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ 2 ലോകവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അസ്മാഉൽ ഹുസ്നയുടെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നീക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ പോവുകയാണ്. എല്ലാവരും കൂടെ തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. بسم الله الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدع يا الله يا معيد يا الله يا محيي يا الله يا
مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رعوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير إن شاء الله അസ്മാഉൽ ഹുസ്ന നമ്മൾ മുഴുവനും ചൊല്ലി പൂർത്തിയാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അസ്മാഉൽ ബദർ ചൊല്ലുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه وبسيدنا أبي عبيدة رضي الله عنه وبسيدنا خنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا نسة رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبسة رضي الله عنه وبسيدنا براع رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه
وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثابت رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضاهم والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيته على المصطفى المختار خير البرية وبسيدنا خالد رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيعي رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا الربيع رضي الله عنه وبسيدنا الرخيرة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه
عنه وبسيدنا زيد رضي الله عنه وبسيدنا السائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا استبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبط رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليث رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا صفوان رضي الله عنه وبسيدنا صهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا صويفي رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنهم عليهم ثناء والهناء وعزة ونور وأضواء تضيع وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه
وبسيدنا عبيب رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم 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 رضي الله عنه وبسيدنا عوف رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عائد رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غنام رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مخجع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا مأمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا المقداد رضي الله عنه
عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه وبسيدنا مالك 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 رضي الله عنه وبسيدنا مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا محرر رضي الله عنه وبسيدنا بليل رضي الله عنه وبسيدنا نضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا نعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعر صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودقة رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي صبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الهيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياح رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي دجانة رضي الله عنه
وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سريت رضي الله عنه وبسيدنا أبي حسن رضي الله عنه وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنهم عليهم سلام والهدايا وبحجته بلا أما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى من تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്ന സ്വലാത്തുൽ ഫറജാണ്. നമുക്കറിയാം, വലിയ പവിത്രതയുള്ള സ്വലാത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി സ്വലാത്തൻ അബ്ദിൻ ഖല്ലത്ത് ഹീലത്തുഹു വറസൂലുള്ളാഹി വസീലത്തുഹു وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه وسلم وصحبه صلاة عبد وقلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه وسلم صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم
ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها لا عبادي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا عبادي وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا عبادي وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه صلاة عبد قلت حيلته ورسول الله وسيلته وأنت لها يا إلهي ولكل كرب عظيم ففرج عنا ما نحن فيه بسر بسم الله الرحمن الرحيم അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫറജ് മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെയൊക്കെ എല്ലാ പ്രതിഫലവും ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ രണ്ട് ലോകവും അല്ലാഹു പരിപൂർണമായി വിജയിപ്പിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം പല ആളുകൾക്കും ഇന്ന് വളരെ അനിവാര്യമാണ് എന്ന് തോന്നുന്നൊരു കാര്യമാണ്. വിവാഹം ശരിയാവാത്ത ഒരു സാഹചര്യം. പല ആളുകളും പ്രയാസപ്പെടുന്നത് കല്യാണമാവാത്തവരുണ്ട്, പെണ്ണ് വരാത്തവരുണ്ട്, പുതിയാപ്പിള വരാത്തവരുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പല ആളുകളും ദുആ ചെയ്യാൻ പറയാറുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ, വിവാഹത്തിൻ്റെ വിഷയങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയും വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല ഏതുദ്ദേശങ്ങളും പെട്ടെന്ന് റാഹത്താകാൻ വേണ്ടി, പെട്ടെന്ന് ഹാസിലാകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ ഉണ്ട്. ആ ദുആയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് വളരെ പെട്ടെന്ന് ഉത്തരം കാണുന്ന ദുആ ആണ് എന്നുള്ളത്. എല്ലാവർക്കും ഇത് വർക്കൗട്ടാകുമെന്ന് എനിക്കറിയില്ല. കാരണം വലിയ വലിയ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ ആദ്യം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം, എന്നിട്ടാണ് നമ്മൾ ചെല്ലേണ്ടത്. എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അത് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് വൈകിപ്പോവും. എന്തായാലും ഇൻഷാ അല്ലാഹ് സാധിക്കുന്ന ആളുകളൊക്കെ ഇത് ആഗ്രഹത്തിൻ്റെ ഒരുപാട് സഫലീകരണത്തിന് വേണ്ടി പല പ്രയാസങ്ങളും പല ഉദ്ദേശങ്ങളുണ്ട്, അതിനു വേണ്ടിയും നമുക്ക് ഇത് ദുആ ചെയ്യാം. വിവാഹം എത്രയും പെട്ടെന്ന് നടക്കാൻ വേണ്ടിയും ഈ ദുആ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷം, ആദ്യം സുബഹി നിസ്കരിക്കണം കേട്ടോ. സുബഹി നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, തമാശക്ക് പറയുന്നതല്ല. നിങ്ങൾ എന്ത് നന്മകൾ ചെയ്യുമ്പോഴും അമലുകൾ ചെയ്യുമ്പോഴും ഫർളായ കാര്യങ്ങളൊന്നും ഡിലേ ആവരുത്. ഫർളായ കാര്യങ്ങളിൽ മടി കാണിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല, ഒന്നിനും വിജാപത്തുണ്ടാവില്ല, ഒരു കാര്യം റാഹത്താവില്ല.
ഒരിക്കലും മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നൊരു സംഭവമുണ്ട്. ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ പറയുന്നൊരു വാക്കുണ്ട്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പരാജയപ്പെട്ട ദിവസം ഏതാണ് എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പല ആളും പല മറുപടിയാണ്. അതങ്ങനെയാണ്, ഇങ്ങനെയാണ്, ചില ആളുകൾ കള്ള് കുടിച്ചാൽ, ചില അങ്ങനെ ആയാലും, പിന്നെ വ്യഭിചരിച്ച് കടന്നാൽ, ഇങ്ങനെ പറഞ്ഞ പല വിഷയങ്ങളും. അതിനൊക്കെ പുറമെ ഇതെല്ലാം പാപങ്ങളാണ്. അതിനൊക്കെ പുറമെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശം ദിവസം എന്നുള്ളത് അവൻ സുബഹി നിസ്കരിക്കാത്തതോ സുബഹി നിസ്കാരം കാരണമായി ഖളാ ആക്കിയതോ ആയ ദിവസമാണ് എന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഫർള് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിസ്കാരവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കുക എന്ന് വിചാരിച്ച് ഖളാ ഒരുപാട് കാലത്ത് ഖളാ ഉണ്ട്, ആ ഖളാ എല്ലാം വീട്ടിയിട്ട് ചെയ്യാന്നില്ല. ഖളാ അതിൻ്റെ വഴിക്ക് അങ്ങനെ വീട്ടിക്കൊണ്ടേയിരിക്കുക, അതോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ പറയാൻ പോവുകയാണ് ഈ ദിക്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. യാ ഖദീമു യാ ദായിം. യാ ഖായിമു യാ ഹയ്യു യാ ഖയ്യൂം. യാ ഫർദു യാ വിത്റു യാ അഹദ്. യാ സമദ്. യാ മൻ ഇലൈഹിൽ മസീർ. യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒന്നും കൂടി പതുക്കെ പറയാം, കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, ചൊല്ലാൻ ശ്രമിക്കുക, ഈ ദുആ ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. യാ ഖദീമു യാ ദായിം. യാ ഖായിമു യാ ഹയ്യു യാ ഖയ്യൂം. യാ ഫർദു യാ വിത്റു യാ അഹദു യാ സമദു യാ മൻ ഇലൈഹിൽ മസീർ. യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ദിക്റാണ്, ഈ ദുആ ആണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാൻ പറഞ്ഞ ദിക്ർ, ഈ ദുആ. അതോടൊപ്പം തന്നെ ഈ ദുആക്ക് മുമ്പും ശേഷവും ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 11 പ്രാവശ്യം സ്വലാത്തില്ല. ഏത് സ്വലാത്ത് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വലാത്ത്. ഈ ദുആക്ക് മുമ്പും ശേഷവും, അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ആദ്യം 11 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക, ഈ ദുആ ചെയ്യുക. വീണ്ടും 11 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യും. നമ്മുടെ കാര്യങ്ങൾ എന്താണ് ചൊല്ലുമ്പോൾ തന്നെ മനസ്സിൽ ഈ വിഷയങ്ങൾക്ക് ഉണ്ടാവണം. എന്താണോ പ്രയാസം, അത് വിവാഹമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റൊന്ന് എന്താണോ അത്, അങ്ങനെ എന്താക്കിയാൽ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഖൈറാണെങ്കിൽ 7 ദിവസം കൊണ്ട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കാം. 7 ദിവസം കൊണ്ട് ഫലമുണ്ടാകുമെന്ന കാര്യം പരീക്ഷിച്ചറിഞ്ഞ കാര്യമാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് ആളുകൾക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും ഖൈറാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. എത്രയും ശരീരത്തിൽ തടസ്സങ്ങളൊക്കെ അതൊക്കെ മാറിക്കിട്ടും എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين
أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسي الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وأن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون اللهم نور بالعلم قلوبنا اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل باعتبار أفكارنا اللهم اغفر لنا ما سلف من ذنوبنا واعصمنا فيما بقي من أعمارنا اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണം റഹ്മാനെ. മജ്ലിസിനെ പരിപൂർണമായും സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ ഈ അഷ്റഫ മജ്ലിസിനെ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹ് നീ പുറത്ത് മാപ്പാക്കണം റഹ്മാനെ. അല്ലാഹുവേ ഇന്ന് ഈ മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും വലിയ ഖൈറും ബർക്കത്തും നീ ഏറ്റി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ അവരുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ രോഗത്തിൽ നിന്നും റബ്ബേ ആജിലായ താമായ ശിഫാ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്കാർക്കും മാരകമായ ഒരു രോഗവും നൽകല്ല അല്ലാഹ്. ക്യാൻസർ നൽകല്ല അല്ലാഹ്, അറ്റാക്ക് നൽകല്ല അല്ലാഹ്, കിഡ്നി ഫെയിലാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഷുഗർ ബാധിച്ചുകൊണ്ട്, കൊളസ്ട്രോൾ ബാധിച്ചുകൊണ്ട്, പ്രഷറുള്ളവരുണ്ട്, കിഡ്നി ഫെയിലായവരുണ്ട്. അല്ലാഹുവേ നിത്യമായി തലവേദനയുള്ളവരുണ്ട്, സന്ധിവേദനയുള്ളവരുണ്ട്, നടുവേദനയുള്ളവരുണ്ട്, കാലുവേദനയുള്ളവരുണ്ട്, കൈവേദനയുള്ളവരുണ്ട്. അല്ലാഹുവേ കാല് മുതൽ തലവരെയുള്ള അവയവങ്ങൾ പല വേദനകളും സഹിക്കുന്ന പല ആളുകളുണ്ട്. വർഷങ്ങളായി വേദന കൊണ്ട് സഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അല്ലാഹ് ഞങ്ങളുടെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് അവർക്കെല്ലാം നീ ആജിലായ താമായ ശിഫാ നൽകണം റഹ്മാനെ. തീർത്തും നീ സുഖപ്പെടുത്തി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾക്കാർക്കും ഒരു മാരകമായ രോഗവും നൽകല്ല അല്ലാഹ്. ഞങ്ങൾ ചെയ്തു പോയ പാപത്തിന്റെ കടുപ്പം കൊണ്ട് റബ്ബേ ഞങ്ങൾക്കാർക്കും ഒരു രോഗവും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ മറ്റാർക്കും ഭാരമാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ എന്നാണ് മരിക്കുക എന്നറിയില്ല. മരിക്കുന്നത് വരെ റബ്ബേ ആഫിയത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ് വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല സ്വാലിഹീങ്ങളായ ഇണകളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. സന്തോഷവും സമാധാനവും ഐക്യവുമുള്ള കുടുംബജീവിതം പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് റബ്ബേ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണം അല്ലാഹ്. അതിനുള്ള തടസ്സം എന്താണെങ്കിലും റബ്ബേ ആ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ഗർഭിണികൾക്ക് നീ സുഖപ്രസവം പ്രദാനം ചെയ്യണം അല്ലാഹ്. അല്ലാഹുവേ ഓപ്പറേഷൻ വേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കല്ല അല്ലാഹ്. നല്ല രീതിയിൽ പ്രസവിച്ചുകൊണ്ട് റബ്ബേ ഖുറത്തുൽ ഐനായ മക്കളെ കാണാനുള്ള തൗഫീഖ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്കും മക്കൾക്കും ഞങ്ങളുടെ മകളുമായി ബന്ധപ്പെട്ടവർക്കും ഞങ്ങളുടെ സഹോദരന്മാർക്കും നൽകണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്. അല്ലാഹുവേ ജോലിയില്ലാത്തവർക്ക് നല്ല ഖൈറായ ജോലി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ വാഹനമില്ലാത്തവർക്ക് നല്ല വാഹനം നൽകണം അല്ലാഹ്.
വീടില്ലാതെ പ്രയാസപ്പെടുന്ന, വീടിൻ്റെ പണി തുടങ്ങിക്കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ വീടിൻ്റെ പണി പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അതിനെന്താണോ ആവശ്യം ആ ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ റബ്ബേ ആഫിയത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം മരണപ്പെട്ടുപോയ ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഈ അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും ഈ അഷ്റഫായ മജ്ലിസിന്റെ ഹഖ് ജാഅ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ആ ഖബറിലെ വിഷമങ്ങളൊക്കെ നീ നീക്കി കൊടുത്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോട്ടമുള്ള ഖബറാക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ ദീനിനെ നീ എടുത്തു കളയല്ല ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈമാൻ നീ എടുത്തു കളയല്ല മരണം വരെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹുവേ ഞങ്ങൾ ആരെയും നീ വിപത്തിൽ പെടുത്തല്ല കാലവിപത്തിൽ പെടുത്തല്ല ഒരു ദുൽമിലും പെടുത്തല്ല യുദ്ധത്തിൽ പെടുത്തല്ല പ്രയാസത്തിൽ പെടുത്തല്ല രോഗത്തിൽ പെടുത്തല്ല അല്ലാഹുവേ മാരകമായ രോഗങ്ങൾ വരുന്ന കാലഘട്ടമാണ് റബ്ബേ. ഞങ്ങൾക്കാർക്കും ഒരു മാറാവ്യാധിയും നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് സാധുക്കളുണ്ട്. അല്ലാഹുവേ അവരെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളാക്കിയ പ്രിയപ്പെട്ട ഉസ്താദുമാര്, ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്നവര്, മജ്ലിസ് നന്നായി ആക്റ്റീവാകുന്നവര്, അതിനു വേണ്ടി കഷ്ടപ്പെടുന്നവര്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവര്, നമ്മുടെ മജ്ലിസ് വിജയിക്കാൻ വേണ്ടി സഹിക്കുന്നവര്, അല്ലാഹുവേ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ആഫിയത്തോടെയുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അല്ലാഹുവേ ഞങ്ങളിൽ നിന്നും പല ആളുകളും വിട്ടുപിരിഞ്ഞു പോയവരുണ്ട്. ഉപ്പ മരണപ്പെട്ടു പോയവരുണ്ട്, ഉമ്മ മരണപ്പെട്ടു പോയവരുണ്ട്, എളാപ്പയും എളാമയും നിക്കാക്കയും അനുജന്മാരും മരണപ്പെട്ടു പോയവരുണ്ട്, മക്കൾ മരിച്ചു പോയവരുണ്ട്, ഉപ്പാപ്പയും ഉമ്മാമയും മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറിനെ സ്വർഗത്തിന്റെ ഭാഗമാക്കണം ആ മണ്ണറണി മണിയറയാക്കണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. മലക്കുകളെ നോട്ടമുള്ള ഖബറാക്കണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ സാഹിരീങ്ങളെ സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, ചതിയിൽ നിന്ന്, അല്ലാഹുവേ വർഗീയതയിൽ നിന്ന്, അല്ലാഹുവേ കളവിൽ നിന്ന്, കൊള്ളയിൽ നിന്ന്, അല്ലാഹുവേ ഞങ്ങളോട് ബുദ്ധിമുട്ടുള്ള പല പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെയെല്ലാം നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഒരു പ്രയാസവും നീ പെടുത്തല്ല ഞങ്ങളെയും കുടുംബത്തെയും സ്ഥാപനങ്ങളെയും പള്ളികളെയും ദർസുകളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ. ഞങ്ങൾ അപകടാവസ്ഥ ഉണ്ടാക്കല്ല അപകടത്തിൽ പെടുത്തിക്കളയല്ല അപകടത്തിൽ മരിക്കുന്ന ഒരു സാഹചര്യം നൽകല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളെ കടക്കാരാക്കല്ല റഹ്മാനെ. കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ലാഹുവേ മരിക്കുന്നത് വരെ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കാർക്കും നൽകല്ല അല്ലാഹുവേ ഒരു മനുഷ്യന്റെ മുന്നിൽ ചെന്നുകൊണ്ട് യാചിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കാർക്കും നൽകല്ല ഞങ്ങളുടെ യാചന നിന്നോട് മാത്രമാണ് റബ്ബേ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഇസ്സത്ത് വഷളാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാക്കല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഇസ്സത്ത് മോശമാകുന്ന പ്രവർത്തനങ്ങൾ റബ്ബേ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞവരെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. നീ പരിഗണിക്കണം നീ പരിഗണിക്കണം നീ പരിഗണിക്കണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ നീ നൽകിയ എല്ലാ കാര്യത്തിലും വലിയ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. ബറക്കത്തില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്ക് നൽകല്ല ഞങ്ങൾക്കൊരു ബറക്കത്തില്ലാത്ത ഒരു കാര്യവും നൽകല്ല നീ നൽകിയ ഭർത്താവും ഭാര്യ, മക്കള്, കുടുംബങ്ങൾ, വാഹനം, യാത്ര, ഇങ്ങനെ വിഷയങ്ങൾ, ഭക്ഷണം, വസ്ത്രം,
അള്ളാഹുവേ വീടായാലും വാഹനമായാലും എന്ത് സൗകര്യമായാലും അള്ളാഹുവേ നീ നൽകിയ ഇൽമായാലും റബ്ബേ റഹ്മത്തും ബറക്കത്തും നീ ഏറ്റിത്തരണം റഹ്മാനെ. ബറക്കത്തില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്ക് നൽകല്ല അള്ളാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ മജ്ലിസിനെ സ്വീകരിക്കണം റഹ്മാനെ. ഇത്രയും ദിവസങ്ങളിൽ ഈ മജ്ലിസിൽ നന്നായി ആക്റ്റീവ് ആകുന്നവരുണ്ട്, എല്ലാത്തിലും കമൻറ്റുകൾ അയക്കുന്നവരുണ്ട്, എപ്പോഴും ആമീൻ ആമീൻ എന്ന് പറയുന്നവരുണ്ട്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അവരുടെ ദുആക്ക് നീ സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം നീ സ്വീകരിക്കണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണം റബ്ബേ. വിശിഷ്യ ഇന്ന് ഈ മജ്ലിസിൽ സംബന്ധിച്ചവർക്ക് നീ പ്രത്യേകം നൽകണം റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് പ്രാവശ്യം കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹുവേ. ഞങ്ങളുടെ കണ്ണുകളും മനസ്സുകളും ചെയ്തികളും അതിനൊന്നും അനുയോജ്യമല്ലെന്നറിയാം, എങ്കിലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇഷ്ക് വെക്കുന്നവരാണ് റബ്ബേ. ആ മുത്ത് റസൂലുള്ളാഹിന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് പ്രാവശ്യം ഈ കണ്ണ് നിറയെ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഹറാമിലേക്ക് നോക്കുന്ന കണ്ണുകളാക്കല്ല ഹറാം എടുക്കുന്ന കൈകളാക്കല്ല ഹറാം ഭക്ഷിക്കുന്ന വായാക്കല്ല ഹറാം സംസാരിക്കുന്ന നാവുകളാക്കല്ല ഹറാം ചിന്തിക്കുന്ന മനസ്സാക്കല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഹറാമിലേക്ക് നടക്കുന്ന കാലുകളാക്കല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ നല്ല ഇഖ്ലാസോടുകൂടെ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം ഒരു കാര്യവും ആരെയും കാണിക്കാൻ വേണ്ടിയോ കാണാൻ വേണ്ടിയോ ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാക്കി കളയല്ല നിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം റബ്ബേ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങൾക്ക് അമലുകൾ ചെയ്യാനുള്ള ആവതാക്കണം റഹ്മാനെ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ അഭിവൃദ്ധി നീ പ്രദാനം ചെയ്യണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം ഞങ്ങളെ മറ്റാർക്കും ഭാരമാക്കല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണം റഹ്മാനെ. ഇന്ന് ഈ മജ്ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞ അനവധി ആളുകൾ ഒരുപാട് ദിവസങ്ങളായി പല പ്രയാസങ്ങളും പറയുന്നവര് റബ്ബേ എല്ലാവരുടെയും മനസ്സ് കണ്ണാടി പോലെ കാണാൻ പറ്റുന്ന അവരെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസുലാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമായ റബ്ബേ എല്ലാവർക്കും എന്താണ് ഖൈറായത് ആ ഖൈറാദിനെ നൽകണം അല്ലാഹുവേ റഹ്മാനും റഹീമുമായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ നാളെ മരിക്കുന്ന സമയത്ത് റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം വഴിപിഴച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കല്ല ഈമാൻ തെറിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കല്ല ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന അവസ്ഥ ഉണ്ടാക്കല്ല അങ്ങനെയുള്ളൊരു സംസാരമോ സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ റബ്ബേ ഒരു ചിന്ത പോലും നമ്മുടെ മനസ്സിലാർക്കും നീ ഇട്ടുതരല്ല അല്ലാഹുവേ റഹ്മാനും റഹീമുമായ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്നായി കേട്ടുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ക് വെച്ചുകൊണ്ട് നിന്റെ സ്വഹാബികളെയും ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ഔലിയാക്കന്മാരെയും ഉസ്താദുമാരെയും മുത്തഅല്ലിമീങ്ങളെയും ഞങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കളെയും എല്ലാവരെയും പരസ്പരം സ്നേഹിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും ജീവിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം ആരെയും ശത്രുവാക്കുന്ന സാഹചര്യം വരുത്തിക്കളയല്ല ആരോടും വെറുപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം വരുത്തല്ല അല്ലാഹുവേ ഞങ്ങളോട് അസൂയുള്ള ഫിത്ന പറയുന്ന ഫസാദ് പറയുന്നവരുണ്ടാകും അല്ലാഹുവേ അവരുടെ മനസ്സിനെ ശുദ്ധമാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലെങ്കിൽ അവരുടെ ദുൽമിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മനസ്സിലൊരംശം പോലും അസൂയ ഉണ്ടാക്കല്ല അഹങ്കാരമുണ്ടാക്കല്ല കളവ് പറയുന്ന സാഹചര്യം വരുത്തല്ല ആരോടും ദേഷ്യമുള്ള സാഹചര്യം ഉണ്ടാക്കല്ല തെറ്റി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാക്കല്ല അല്ലാഹുവേ ആരോടും വെറുപ്പില്ലാതെ ജീവിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ.
അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അല്ലാഹുവേ നാളെ ഖബറിൽ കിടക്കുന്ന സമയത്ത് റബ്ബേ ആ ഖബർ ഇടുക്കി കളയുന്ന സാഹചര്യം വരുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ ആ ഖബറിൽ വലിയ വിശാലത നൽകണം റഹ്മാനെ. അല്ലാഹുവേ അത് സ്വർഗത്തിന്റെ ഭാഗമാക്കണം അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഖബർ ഇടുക്കി കളയുന്ന സാഹചര്യം വരുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോട്ടമുള്ള ഖബറാക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നാളെ മഹ്ശറയിലെത്തിയാൽ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. വലത്തേ കയ്യിൽ ഏട് നൽകണം അല്ലാഹ്. അല്ലാഹുവേ മീസാനിൽ തൂക്കുന്ന സമയത്ത് ഞങ്ങളുടെ അമലുകൾ നീ വലുതാക്കണം റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, അല്ലാഹുവേ റഹ്മാനും റഹീമുമായ അല്ലാഹ്, നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ നീ വേറെയാക്കല്ല അല്ലാഹ്. നീ ദുആ നീ സ്വീകരിക്കാതിരിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ, യാസീൻ ഓതാൻ, തഹ്ലീൽ ചൊല്ലാൻ നല്ല നല്ല മക്കളെയും ശിഷ്യന്മാരെയും കൂട്ടുകാരെയും പ്രവർത്തകരെയും നീ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. വലിയ ജനാവലിയോടുകൂടെ ഖബറിൽ ചെന്ന് കിടക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്യുന്ന ദുആ എന്തെല്ലാം ഏതൊക്കെയാണ് നിനക്ക് കൃത്യമായി അറിയാമല്ലോ അല്ലാഹ്. അല്ലാഹുവേ എല്ലാ ദുആയും നീ സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റെങ്ങും പോകാനില്ല അല്ലാഹ്. നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖ്ഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. إن شاء الله എല്ലാ പ്രിയപ്പെട്ടവരും ഈ വിനീതന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകിച്ച് നമ്മുടെ അഷ്റഫായ മജ്‌ലിസിൽ എല്ലാവർക്കും വേണ്ടിയും എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.